ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായി ഉറങ്ങിക്കിടന്ന ഭർത്താവിനെയും മരുമോനെയും വിളിച്ച് നിങ്ങളെ മോൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ മോനെ തരാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം അവർ കാണിച്ചിട്ടില്ല. അത് എല്ലാ പോലീസുകാർക്കും പറ്റുന്ന വീഴ്ചയാണ്. അത് അത് ഇനിയെങ്കിലും എൻ്റെ മോന് സംഭവിച്ച കണക്കിന് ആർക്കും സംഭവിക്കരുത്. അവർ പിടിച്ചാൽ കൊള്ളാം. അതുപോലെ എൻ്റെ വണ്ടിയിൽ എണ്ണ തീർന്നാണ് അവർ കണ്ടുകിട്ടുന്നത്, പെട്രോളിങ് പോലീസ്. ആ കണ്ടുകിട്ടിയാൽ അവർ അവരെ കൊണ്ട് സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ അവർ പിടിക്കരുത്. അവർ പിടിക്കാതെ അവർ അവരൊന്ന് വിട്ടു കളയണം, അവരെവിടെ പോട്ടെന്ന് വിചാരിക്കണം. സംരക്ഷിക്കാൻ കഴിവ് കൊടുത്തേക്കുന്ന പോലീസുകാർമാർക്കാണ്, അവരെയാണ് പകലും രാത്രിയിലും ഡ്യൂട്ടിക്ക് ഇട്ടേക്കുന്നത്. അന്നേരം അവർക്കൊരു അനാസ്ഥ സംഭവിച്ചാൽ അത് നമ്മളല്ല കുറ്റക്കാർ, അവർ തന്നെയാണ് കുറ്റക്കാർ. ഇതിനുള്ള നമ്മൾ എന്തിനാണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അവരെ നിന്ന് വീഴ്ച ഉണ്ടെങ്കിൽ അവരതിന് നമുക്ക് സമാധാനം പറയണം. എൻ്റെ കുട്ടിയാണ്, എനിക്കതിന് സമാധാനം പറഞ്ഞേ അറിഞ്ഞേ വെക്കൂ. ഒരു പ്രതി പോലും അല്ല, ഒരു ചെറിയ ചെറുക്കൻ, അവനെ ഒന്ന് സംരക്ഷിക്കാൻ പറ്റാത്ത അവർക്ക് പിന്നെ അവരെന്തിനു ചെയ്യാനും അറിഞ്ഞിരിക്കുന്ന അവരെന്നെ പറയുന്നു. ഇപ്പം പോലീസുകാർക്ക് 24 മണിക്കൂറല്ല സമയം, 48 മണിക്കൂറും നമ്മൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രേ ഒരു ചെറുക്കനെ സംരക്ഷിക്കാൻ പറ്റാത്ത, ഒരു തെറ്റ് ഒന്നും ചെയ്യാത്ത, അവർ കഞ്ചാവ് കേസ് പ്രതിയല്ല, മയക്കുമരുന്ന് കേസ് പ്രതിയല്ല, അങ്ങനെ മദ്യം കൊണ്ടുപോയി അങ്ങനെ പ്രതിയല്ല, വീട്ടിൽ നിന്നും ജോലിക്ക് പോയ ചെറുക്കനാണ്. അവനെ അവൻ്റെ മനസ്സിൽ അവന് പയ്യും വണ്ടിയുടെ CC ഉണ്ട്, അവന് അവൻ്റേതായിട്ടുള്ള കടങ്ങളും ബാധ്യതകളും ഉണ്ട്. അതൊക്കെ അവന് തീർക്കണമെന്ന് ഒരാങ്കൊച്ച്, അത് ഏതൊരാങ്കൊച്ചിനും അങ്ങനെ തോന്നും, പോയി പൈസ ഉണ്ടാക്കണമെന്ന് ഏതൊരാങ്കൊച്ചിനായൊരു സമയമാകുമ്പോൾ തോന്നും. അങ്ങനെ പോയ കൊച്ചിപ്പോൾ അവർ വിളിച്ച് പറയുന്ന ആറ്റി ചത്ത് കിടക്കുന്നെന്ന് വിളിച്ച് പറയുന്നു. മുണ്ടില്ല, അവൻ്റെ പോക്കറ്റിൽ നിന്ന് അയാൾ സിമ്മെടുത്ത് അയാളെ ഫോണിട്ട് വിളിച്ച്, അളിയൻ്റെ ഫോണിലാണ് വിളിച്ചത്, ആ ഫോൺ അവർ തിരിച്ചു കൊടുത്തു. അവൻ്റെ ഫോൺ അന്ന് പോകുന്നതിൻ്റെ അന്ന് വെള്ളത്തിൽ വീണ് സ്വിച്ച് ഓഫായ ഫോണാണ്. അവൻ്റെ അന്ന് സിമ്മെടുത്തിട്ടാണ് പോലീസുകാർ വിളിച്ച് ഇവിടെ പറഞ്ഞിട്ട് അവന് സിമ്മ് തിരിച്ചു കൊടുത്ത്. ഇത് കുളത്തൂപ്പുഴയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയോടി കല്ലടയാറ്റിൽ മരണപ്പെട്ട അരവിന്ദൻ്റെ മാതാവും സഹോദരിയുമാണ്. തൻ്റെ മകൻ്റെ മരണത്തിന് പോലീസുകാരാണ് കാരണക്കാരാണെന്ന് ഇവർ ആരോപിക്കുന്നു. എന്നാൽ സംഭവത്തിൽ പോലീസിന് നോട്ടക്കുറവുണ്ടായതായിട്ടാണ് പോലീസ് റിപ്പോർട്ട്. വകുപ്പ് തല നടപടിക്കായി പുല്ലൂർ DYSP വിനോദ് റിപ്പോർട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുകയാണ്. അതേസമയം തന്നെയാണ് മരണപ്പെട്ട അരവിന്ദൻ്റെ കുടുംബവും പോലീസുകാർക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മകൻ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിട്ട് ചെന്നപ്പോൾ മകൻ ഇല്ലായിരുന്നു എന്നും തൊട്ടടുത്ത ദിവസം മകൻ്റെ മൃതദേഹമാണ് പോലീസ് സ്റ്റേഷന് സമീപമുള്ള കല്ലടയാറ്റിൽ കിടക്കുന്നതായി കണ്ടതെന്നുമാണ് അരവിന്ദൻ്റെ കുടുംബം ആരോപിക്കുന്നത്. മരണത്തിന് കാരണം പോലീസുകാരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. പോലീസ് മകനെ സംരക്ഷിച്ചിരുന്നു എങ്കിൽ മരണം സംഭവിക്കത്തില്ലായിരുന്നു എന്നും പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവാവിൻ്റെ അമ്മയും സഹോദരിയും രംഗത്തെത്തിയിരിക്കുന്നത്. അരവിന്ദൻ്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വവസതിയിൽ സംസ്കരിച്ചു. അരവിന്ദിന്റെ മരണം മുങ്ങിമരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ പരാതി നൽകാനൊരുങ്ങുകയാണ് അരവിന്ദിന്റെ കുടുംബം. കേരളത്തിന് മാന്യൂസ് കടയ്ക്കൽ.